ദേശാഭിമാനി മുഖപ്രസംഗം 2023 ജൂൺ 3. അരുത് ഈ തീക്കളികൾ. ട്രെയിനുകൾ വാഗ്ദാനം ചെയ്യുന്ന ശുഭയാത്ര പതുക്കെ ഭയവിഹ്വലമാക്കാനുള്ള തകൃതിയായ ശ്രമം നടക്കുകയാണ് കേരളത്തിൽ. ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ പോൽ യാത്ര കഴിഞ്ഞ് ആളുകൾ വീട്ടിലെത്തുമോ, കുട്ടികളെയും സ്ത്രീകളെയും തനിച്ചയക്കാമോ, ലഗേജുകൾ കൈമോശം വരാതെ സൂക്ഷിക്കാനാകുമോ തുടങ്ങിയ കാര്യങ്ങളിൽ ആശങ്ക പടർത്തുന്നുമുണ്ട്. അമിത സ്വകാര്യ കരാർവൽക്കരണവും ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കലും നിയമനിരോധനവുമെല്ലാം ചേർന്ന് മോദി സർക്കാർ പൊതുഗതാഗത സംവിധാനം അപ്രസക്തമാക്കുകയാണ്. അതോട് ചേർത്ത് വായിക്കേണ്ടതാണ് ബോഗികൾക്ക് തീയിട്ട ചില സമീപ സംഭവങ്ങൾ. 2023 ഇതുവരെ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, അസം, ഗുജറാത്ത്, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ ട്രെയിനുകൾ അഗ്നിക്കിരയാക്കുകയുണ്ടായി. അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയ 5 സംസ്ഥാനങ്ങളിൽ 4ലും ഭരണം BJPക്കാണ്. അത് കാണാതെ കേരളത്തിൽ LDF സർക്കാരിനെ കടന്നാക്രമിക്കുന്ന BJPയും അതിന് കുടപിടിക്കുന്ന കോൺഗ്രസും ഒരേ തൂവൽ പക്ഷികളാണ്. ഒരേ ട്രെയിൻ, തെരഞ്ഞെടുത്ത അടുത്തടുത്ത പ്രദേശങ്ങൾ, തീയിടലിന്റെ സ്വഭാവം തുടങ്ങിയ കേരളത്തിലെ അക്രമങ്ങൾ കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. കണ്ണൂരിലെ 8ാം നമ്പർ ട്രാക്കിൽ നിർത്തിയ കണ്ണൂർ ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിന് വ്യാഴാഴ്ച പുലർച്ചെ തീയിട്ട് ബോഗി പൂർണ്ണമായും നശിപ്പിച്ച കേസിൽ പിടിയിലായ ആൾ കുറ്റമേറ്റതായാണ് സൂചന. പുറകിൽ നിന്നുള്ള 3ാമത്തെ ബോഗിയാണ് ചാമ്പലാക്കിയത്. ട്രെയിനിന് മുന്നിൽ ചവർ കൂട്ടിയിട്ട് കത്തിച്ച കേസിൽ നേരത്തെ കസ്റ്റഡിയിലെടുത്ത് വീട്ടിലിരുന്ന അയാൾ ഷർട്ടിടാതെ കണ്ണൂരിൽ കറങ്ങുന്നത് കണ്ടതായി റിപ്പോർട്ടുണ്ട്. സ്റ്റേഷന് സമീപം ഇടയ്ക്കിടെ അയാൾ ഉണ്ടാകാറുണ്ടെന്നാണ് മറ്റൊരു മൊഴി. സാമൂഹ്യ വിരുദ്ധത സ്ഥിരമാക്കിയ പ്രതിക്ക് തീവ്രവാദ ബന്ധമുണ്ടോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. CCTV ദൃശ്യങ്ങളാണ് പ്രധാന സൂചനകളിൽ എത്തിച്ചത്. അതനുസരിച്ച് ഒരാൾ ക്യാനുമായി ബോഗിയുടെ സമീപം നിൽക്കുന്നത് കണ്ടെത്തിയിരുന്നു. ട്രെയിനിൽ നിന്നുള്ള വിരലടയാളത്തിന് അയാളുടേതുമായി സാമ്യം തിരിച്ചറിഞ്ഞു. അതേസമയം മനോവിഭ്രാന്തിയുടെ ആനുകൂല്യം നൽകി ഹീനമായ അതിക്രമങ്ങൾ നിസ്സാരമായി കാണുന്നത് അപകടകരമാണ്. 2023 ഏപ്രിൽ 2 രാത്രി എലത്തൂരിൽ ആക്രമണമുണ്ടായ അതേ ട്രെയിനിനാണ് വ്യാഴാഴ്ചയും തീയിട്ടത്. ഒരു കുട്ടിയടക്കം 3 യാത്രികർ മരിക്കുകയും 9 പേർക്ക് പൊള്ളലേൽക്കുകയും ചെയ്തു. അന്ന് രാത്രി 9:30 റിസർവ് ടിക്കറ്റ് ഇല്ലാത്ത അജ്ഞാതൻ കത്തുന്ന ദ്രാവകം കൊണ്ട് D1 കോച്ചിനാണ് തീയിട്ടത്. യാത്രക്കാർ തീ അണയ്ക്കുകയും മറ്റുള്ളവരെ ബോഗികളിൽ നിന്ന് വേഗം മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. ആസൂത്രിത ആക്രമണമാണെന്ന് സംശയിക്കാൻ ശക്തമായ കാരണങ്ങളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അക്രമി ഏതെങ്കിലും വ്യക്തിയെയാണോ ഒരു കൂട്ടം യാത്രക്കാരെയാണോ ലക്ഷ്യമിട്ടതെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. വിവിധ തലങ്ങളിലെ അന്വേഷണം അത് തെളിയിക്കുമെന്ന് ഉറപ്പിക്കാം. കുറഞ്ഞ ചെലവിൽ സുഖകരമായ യാത്ര ഒരുക്കലാണ് റെയിൽവേയുടെ ഉത്തരവാദിത്വം. കൊറോണ വ്യാപനം ജനജീവിതം ദുസ്സഹമാക്കിയ കാലത്തും കൊള്ളയടി തുടരുകയായിരുന്നു. വിചിത്രമായ നഷ്ടക്കണക്ക് സൂചിപ്പിച്ചാണ് അധിക ഭാരം അടിച്ചേൽപ്പിച്ചത്. ടിക്കറ്റിൽ മുതിർന്ന പൗരന്മാർക്കുണ്ടായ ഇളവുകളടക്കം 53 വിഭാഗങ്ങളുടേത് നിർത്തി. വരുമാനം കൂട്ടാനെന്ന അവകാശവാദവുമായി സുരക്ഷാ സെസ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചതും യാത്രാ ചെലവ് അമിത ഭാരമാക്കി. യാത്രികർക്കു നേരെ സാമൂഹ്യ വിരുദ്ധ ആക്രമണം ഏറിയിട്ടും സുരക്ഷാ നടപടി സ്വീകരിക്കുന്നതിൽ വീഴ്ച വരുത്തുകയാണ്. സ്റ്റേഷനുകളിൽ CCTV സംവിധാനം നാമമാത്രമാണ്. കണ്ണൂരിൽ അത് പ്രവർത്തനക്ഷമമേ അല്ല. അതിന്റെ വിടവിലാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ പലവിധ ആക്രമണങ്ങൾ പതിവാകുന്നത്. വനിതാ കോച്ചുകളിലും അവർക്ക് ആത്മവിശ്വാസമില്ല. ഈ പശ്ചാത്തലത്തിൽ സുരക്ഷ ശക്തിപ്പെടുത്തണമെന്നതാണ് നാനാ തുറകളിൽ നിന്നുള്ള ആവശ്യം.